നിലനിൽക്കാത്ത ഒട്ടനവധി കാര്യങ്ങളുള്ള ഒരു നശ്വരമായ ലോകത്തിലാണ് നാം ഏവരും ജീവിക്കുന്നത്. ഇന്ന് ഉയർന്നു നിൽക്കുന്ന സാമ്രാജ്യ ശക്തികൾ നാളെ തകർന്നു വീഴുന്നു. മനുഷ്യായുസ്സും ഇന്ന് വിടരുന്നതും നാളെ വാടിപ്പോകുന്നതുമായ പൂ പോലെയാണ്. കണ്ണിന് കാണുന്ന പലതും വെള്ളത്തിലെ കുമിള പോലെ നിമിഷ സമയം കൊണ്ട് പൊട്ടുമ്പോൾ നിലനിൽക്കുന്ന 3 കാര്യങ്ങളുണ്ടെന്ന് കൊരിന്ത്യർക്കെഴുതിയ 1 ലേഖനം 13 അധ്യായത്തിൻ്റെ 13 വാക്യത്തിൽ പറയുന്നു. അവയത്രേ വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഒരിക്കലും നശിക്കാത്തതും അനശ്വരമായി നിലകൊള്ളുന്നതുമായ കൃപയുടെ തൃത്വമത്രേ വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇന്ന് പലരും പ്രിയപ്പെടുകയും ആഹ്ലാദിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്ന ലോകേച്ഛകൾ താൽക്കാലികമാണ്. എന്നാൽ നമ്മുടെ ആയുസ്സിൻ്റെ അവസാന നിമിഷം വരെയും പിന്നെ വരും ലോകത്തിലും നിലനിൽക്കുന്ന ദൈവ കൃപാദാനമത്രേ വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇവയിൽ വലുതോ സ്നേഹമത്രേ. ഇവിടെ വൈരുദ്ധ്യം വിശ്വാസവും പ്രത്യാശയും സ്നേഹവും തമ്മിലല്ല, മറിച്ച് ക്ഷണികമായ ദാനങ്ങളും സ്ഥായിയായ കൃപകളും തമ്മിലാണ്. കൃപയുടെ തൃത്വത്തിലെ ക്രമത്തിൽ ഒന്നാമത് നിൽക്കുന്നത് സ്നേഹമാണ്. അതിനുള്ള കാരണങ്ങൾ: 1, സ്നേഹം വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും അടിവേരാണ്. നാം സ്നേഹിക്കുന്നതിൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. നാം സ്നേഹിക്കുന്നതിൽ മാത്രമാണ് പ്രത്യാശിക്കുന്നത്. 2, വിശ്വാസവും പ്രത്യാശയും പ്രധാനമായും നമുക്ക് വേണ്ടി മാത്രമായിരിക്കുമ്പോൾ സ്നേഹം വലുതായിരിക്കാൻ കാരണം അത് നമ്മുടെ കൂട്ടുകാർക്കും അയൽക്കാർക്കും പിന്നെ നമ്മുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. 3, സ്നേഹമാണ് ഏറ്റവും വലുത്. കാരണം ദൈവം സ്നേഹമാണ്. സ്നേഹമായിരിക്കുന്ന ദൈവത്തെ നാം കൂടുതലായി ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ വിശ്വാസവും പ്രത്യാശയും വർദ്ധിക്കുന്നു. ദൈവസ്നേഹമില്ലാതെ വിശ്വാസവും പ്രത്യാശയും പ്രയോഗിച്ചാൽ അവ അർത്ഥശൂന്യമോ വിനാശകരമോ ആയിത്തീരുന്നു. അതുകൊണ്ട് തന്നെയാണ് ന്യായപ്രമാണത്തിലെ 1-ാമത്തെ കൽപ്പനയായ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കണമെന്നും 1-ാമത്തേതിനോട് സമമായ 2-ാമത്തെ കൽപ്പനയായ നിന്റെ കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണമെന്നും യേശു കർത്താവ് ഊന്നിപ്പറഞ്ഞത്. ലവ് ഈസ് ദി സെൻട്രൽ ഓഫ് ക്രിസ്ത്യൻ ലൈഫ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രം സ്നേഹമാണ്. സ്നേഹമുള്ള ഒരു നല്ല ഹൃദയം നമുക്കുണ്ടെങ്കിൽ നാം നേടി. എന്ത് നേടി? ദൈവത്തെ നേടി. എന്ന് വച്ചാൽ നിലനിൽക്കുന്നത് എന്തും ഈ ആയുസ്സിലും വരുവാനുള്ള ആയുസ്സിലും നാം നേടിയിരിക്കുന്നു. ഹാവ് എ ബ്ലെസ്ഡ് ഡേ.